ഇപ്രാവശ്യം നമ്മൾ നടത്തുന്ന ഒരു ബൈക്ക് യാത്രയാണ്. ഞാനും എൻ്റെ കൂടെ എൻ്റെ 6 സുഹൃത്തുക്കളുമുണ്ട്. 4 ബൈക്കിലായിട്ടാണ് ഞങ്ങൾ പുറപ്പെടുന്നത്. ഇപ്രാവശ്യത്തെ യാത്ര തമിഴ്നാട്ടിലെ കൊല്ലി ഹിൽസിലേക്കാണ് ആദ്യത്തെ യാത്ര നടത്തുന്നത്. നാട്ടിൽ നിന്ന് ഏതാണ്ട് 346 കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ട്. ബൈക്കിൽ പാചകം ചെയ്യാനുള്ള എല്ലാവിധ സന്നാഹങ്ങളായിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലായ ട്രാവൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളും നമുക്ക് വീഡിയോയിൽ കൂടി കാണാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ യാത്രയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കൊല്ലി ഹിൽസിലേക്കാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിരാവിലെ 4:30 മണിക്ക് ഞങ്ങൾ നാട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. Kizhisseri നിന്നാണ് ഞങ്ങൾ പുറപ്പെടുന്നത്. കൊല്ലി ഹിൽസിലേക്ക് ഏതാണ്ട് 346 കിലോമീറ്റർ ദൂരമാണ് ഞങ്ങളുടെ നാട്ടിൽ നിന്നുള്ളത്. 2-3 വഴിക്ക് അങ്ങോട്ട് പോകാം. പൊള്ളാച്ചി വഴി പോകാം, കാങ്കയം, കൊടുമുടി റോഡ് വഴി പോകാം. അതുപോലെ തന്നെ വേണമെങ്കിൽ പാലക്കാട്, കോയമ്പത്തൂർ എല്ലാൻ്റെ ഹൈവേ നേരെ 4 ലൈൻ കൂടി പോകാം. അത്യാവശ്യം ചൂട് കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് പോകുന്നത്. അങ്ങനെയൊക്കെ നടക്കുള്ളൂ. നല്ല 4 ലൈൻ ഹൈവേ വഴിയാണ് ഞങ്ങൾ പോകുന്നത്. കുറച്ച് ദൂരം കൂടുതൽ ആണെങ്കിലും വളരെ ട്രാഫിക് വളരെ കുറവാണ്. നല്ല സുഖമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാം. ടോൾ റോഡ് ആണെങ്കിൽ കൂടിയിട്ട് ബൈക്കിന് ടോളില്ലാത്തതുകൊണ്ട് ആരും ബുദ്ധിമുട്ടില്ല. ടോളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലുള്ള ചില കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. റോഡ് സൈഡിൽ നാമക്കൽ ടൗണിൽ നിന്നൊരു കാഴ്ചയാണിത്. നാമക്കൽ ടൗണിനോടനുബന്ധിച്ചുള്ള മലയാണ്. ചൂട് കൂടുതലായി തന്നെ ഇടയ്ക്കിടയ്ക്ക് തണ്ണിമത്തിന് മറ്റു സാധനങ്ങളൊക്കെ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ഏതാണ്ട് ഉച്ചയോടുകൂടി ഞങ്ങൾ നാമക്കൽ ടൗണിലെത്തി. നാമക്കൽ ടൗണിൽ നിന്ന് നല്ലൊരു വെജിറ്റേറിയൻ ഫുഡൊക്കെ അടിച്ചു യാത്ര തുടരാനുള്ള പ്ലാനിലാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഭക്ഷണം കഴിഞ്ഞ് വീണ്ടും യാത്ര തുടരുകയാണ്. കൊല്ലി ഹിൽസിനെ പറ്റി പറയുമ്പോൾ കൊല്ലി ഹിൽസ് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ നാമക്കൽ ഡിസ്ട്രിക്റ്റാണ്. നാമക്കലിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടുതൽ മുട്ട ഉത്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് നാമക്കൽ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ കാണുന്ന മലനിരകളാണ് കൊല്ലി ഹിൽസ് എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 1300 മീറ്റർ 1300-ലധികം മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ഒരു സുഖവാസ കേന്ദ്രമാണ്. അതുപോലെ തന്നെ പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് കൊല്ലി ഹിൽസ്. ഏതാണ്ട് 280 സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്തായിട്ട് പരന്നു കിടക്കുന്ന ഒരു ഫോറസ്റ്റ് ഏരിയ കൂടിയാണ് കൊല്ലി ഹിൽസ്. രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്ന ഹരപ്പാലീശ്വര ടെമ്പിൾ ആണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രം. ഇങ്ങോട്ടുള്ള യാത്ര ബൈക്ക് യാത്രയായി തിരഞ്ഞെടുക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ്സ്, കൊല്ലി ഹിൽസിലേക്ക് പോകുന്ന ടൂറിസ്റ്റുകളുടെ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു ഹൈലൈറ്റ്സ്, ഈ റൂട്ടിലുള്ള 70 ഹെയർപിൻ ബെൻഡുള്ള റോഡാണ്. അത് കാണുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഞങ്ങൾ ഈ യാത്ര ഒരു ബൈക്ക് യാത്ര ആക്കിയത്. അങ്ങോട്ടുള്ള റൂട്ട് എന്ന് പറയുന്നത് വളരെ മനോഹരമായ സ്ഥലങ്ങളാണ്. തമിഴ്നാട്ടിലെ കൃഷി സ്ഥലങ്ങൾ കാണാൻ പ്രത്യേക ഭംഗിയാണ്. അതെല്ലാം കണ്ടുകൊണ്ടുള്ള ഒരു മനോഹരമായ യാത്രയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലി ഹിൽസിനെ പറ്റി പറയുമ്പോൾ കൊല്ലി ഹിൽസ് ഇന്നൊരു താലൂക്കാണ്. ഈ കൊല്ലി ഹിൽസിന്റെ താലൂക്കിന്റെ പ്രധാനപ്പെട്ട ഒരു അങ്ങാടി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ടൗൺ എന്ന് പറയാൻ വയ്യ, പ്രധാനപ്പെട്ട
പാചകം ചെയ്യുന്നതിനൊക്കെയുള്ള സാധനങ്ങളുമായിട്ടാണ് ഞങ്ങളുടെ പ്രശ്ന യാത്ര. പാചകം ചെയ്യുന്നതിന് ആവശ്യമുള്ള ഗ്യാസ് അതുപോലെ സ്റ്റൗ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ കൂടെ നല്ലൊരു കൂടിയുണ്ട്, ഭക്ഷണം പാചകം ചെയ്യുന്നതിന് എക്സ്പെർട്ട് ആയിട്ടുള്ള ഒരാൾ കൂടിയുണ്ട്. പിന്നെ എല്ലാവരും കൂടിയിട്ട് മിക്കവാറും ബൈക്കാരത്തിലൊക്കെ ഇതുപോലെയാണ് ഞങ്ങൾ പോകുന്നത്. പാചകം മാക്സിമം ചെയ്യാവുന്നിടത്തോളം ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എന്നിരുന്നേറെ ഫുള്ളായിട്ട് ഒഴിവാക്കാത്ത ചില സമയത്ത് കഴിക്കേണ്ട സമയത്ത് ചെയ്യും. മനോഹരമായ ഒരു ചുരം തന്നെയാണ് കൊല്ലി ഹിൽസ് ചുരം. പ്രധാനമായിട്ടും 3 റിസർവ് ഫോറസ്റ്റ് ഡിവിഷനുകളായിട്ടാണ് ഇവിടെ തിരിച്ചിരിക്കുന്നത്. അരിയൂർ ഷോറെ, കുന്തൂർ നാട്, പുളിഞ്ചോല എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ സന്ദർശിക്കുന്ന ആളുകൾക്ക് പ്രധാനമായിട്ടും ഇവിടെ കാണാവുന്ന ഒരു സ്ഥലം ഗംഗൈ വാട്ടർഫാൾസ് ആണ് പ്രധാനപ്പെട്ടത്. ഏതാണ്ട് 300 അടി ഉയരത്തിൽ നിന്നുള്ളൊരു ചെറിയ വെള്ളച്ചാട്ടമാണ് ഈ ഗംഗൈ വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. അങ്ങോട്ട് പോകണമെങ്കിൽ ഏതാണ്ട് 1000-ലധികം സ്റ്റെപ്പ് താഴെ ഇറങ്ങിയാൽ മാത്രമേ ഈ വെള്ളച്ചാട്ടത്തിൽ എത്താൻ കഴിയുള്ളൂ.
ഇടയ്ക്ക് ഞങ്ങളുടെ കൂടെയുള്ള ഒരു വണ്ടി ഒന്ന് ചെരിഞ്ഞു. പ്രത്യേകിച്ച് അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്ന് ചെരിഞ്ഞ് വളവ് തിരിഞ്ഞപ്പോൾ ഒന്ന് ചെരിഞ്ഞതാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടിയൊക്കെ നിർത്തി അദ്ദേഹത്തെ കയറ്റി വിട്ടു. മറ്റ് യാത്രക്കാരെ ഇതുവഴി വന്ന് മറ്റ് ആളുകളൊന്ന് സഹായിച്ചു. അങ്ങനെ നമ്മൾ 70ാമത്തെ വളവിൽ ഇരിക്കുകയാണ് ഇപ്പോൾ. എൻ്റെ കൂടെ ഉള്ളവർ പറഞ്ഞത് ഈ സാധനം ഇവിടുന്ന് മോളിൽ നിന്ന് ആരോ എടുത്താട്ട് ഇവിടെ കൊണ്ടുവച്ചത് ഈ ചങ്ങായിയാണ് പറഞ്ഞത്. അവൻ്റെ ഐഡിയ ആണത്. ഇതിന് ഇനി ഒരു 3 വളവും കൂടിയൊക്കെ കയറാനുണ്ട്. പക്ഷേ ഇതിനെ പോലത്തെ ആരോ വന്നത് പിന്നെ മാർക്ക് പോയിന്റ് ഇവിടെ മേലെ നിന്ന് താഴെ കൊണ്ടുവന്ന സാധനം. അത് ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും മുകളിലോട്ട് തന്നെ പോകണം. അങ്ങനെ ഈ യാത്രയിലെ ഇന്നത്തെ യാത്ര ഇവിടെ സമാപിക്കുകയാണ്. ഫസ്റ്റ് ഡേ എന്ന യാത്ര ഇവിടെ സമാപിക്കുകയാണ്. കൊല്ലി ഹിൽസിലെ റൂമെടുത്തിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കണം. അങ്ങനെ ഞങ്ങളിവിടെ റൂമിലെത്തി ഭക്ഷണം പാചകം ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ചിക്കനൊക്കെ മേടിച്ചു. നമ്മുടെ കൂടെയുള്ള നാസർക്കയാണ് കാണുന്ന ആളാണ്. അദ്ദേഹമാണ് നമ്മുടെ മെയിൻ പാചകക്കാരൻ. അദ്ദേഹം പ്രൊഫഷണൽ വെപ്പുകാരനാണ്. അവ നാളത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് മറ്റുള്ള കാഴ്ചകൾ നാളെ കാണിക്കാം. ഓക്കെ.